ഹരേ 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 രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ തഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശാം. हे कृष्ण करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെങ്കിൽ ഗുണത്രയ വിഭാഗ യോഗം. സാത്വിക രാജസിക താമസിക ഗുണങ്ങളാൽ ഓരോ ജീവജാലവും എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ പ്രവർത്തിക്കുന്നത്, ആ ഗുണങ്ങളുടെ പ്രഭാവം നമ്മളിൽ എങ്ങനെയാണ് കാണപ്പെടുന്നത്, ആ ഗുണങ്ങളുടെ പ്രഭാവം മൂലം നമ്മളുടെ പ്രവൃത്തികളും നമ്മുടെ കർമ്മഫലവും നമ്മൾ എങ്ങനെയെല്ലാം അനുഭവിക്കുന്നു എന്നെല്ലാം ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ കുറിച്ചെല്ലാം വിശദീകരിച്ചു. അപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, ക്ഷേത്രജ്ഞൻ നമ്മുടെ അകത്തുള്ള ശരീരത്തിനകത്തുള്ള ജീവാത്മാവും പരമാത്മാവും. പക്ഷേ ഭഗവാൻ പറഞ്ഞു ഈ ക്ഷേത്രജ്ഞനായിട്ടുള്ള ജീവാത്മാവ് കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നുമില്ല. അതിന് ആ കർമ്മത്തിന്റെ ഫലം അല്ല, കർമ്മങ്ങൾ ചെയ്യുന്നുമില്ല, കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നുമില്ല ശരീരത്തിനെ. പിന്നെയോ ശരീരം ചെയ്യുന്നതാണ് കർമ്മങ്ങളെല്ലാം. എങ്ങനെയാണ് ശരീരം കർമ്മങ്ങൾ ചെയ്യുന്നത്? അതിന് പുറകിൽ ഈ 3 ഗുണങ്ങളാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ 3 ഗുണങ്ങളെ അപ്പോൾ ഈ 3 ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ വിശദമായിട്ട് വിശദീകരിക്കുന്നത്. കാരണം ഈ 3 ഗുണങ്ങളുടെ പ്രേരണയിൽ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ 3 ഗുണങ്ങൾ നമ്മുടെ ചിന്താഗതിയെ, നമ്മുടെ പ്രവർത്തനത്തെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കുന്നു,
അതെല്ലാം ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതും ജ്ഞാനത്തിന്റെ ഭാഗമാണ്. അതായത് ആധ്യാത്മികമായ ജ്ഞാനം. ഭഗവാൻ പറയുന്നത് ഈ ജ്ഞാനം മനസ്സിലാക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഭൗതികതയെ തരണം ചെയ്യാൻ സാധിക്കും. കാരണം ശരീരം പ്രവർത്തിക്കുന്നത് ഈ 3 ഗുണങ്ങളുടെ പ്രേരണയാലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ 3 ഗുണങ്ങളെ എങ്ങനെ മറികടക്കുവാൻ സാധിക്കും എന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ജ്ഞാനം കരസ്ഥമാക്കിയാൽ നമുക്ക് ഈ ഭൗതികതയെ മറികടക്കുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച പരം ഭൂയഃ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഋഷിമാരും മുൻപുണ്ടായിരുന്ന ഋഷിമാരും സന്യാസിമാരും അവരെല്ലാവരും ആത്മീയവാദികളായിട്ടുള്ളവരെല്ലാവരും എങ്ങനെയാണ് പരിപൂർണത നേടിയിട്ടുള്ളത്? ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് ആ ജ്ഞാനത്തിന്റെ ബേസിസിലാണ് അവർ പ്രവർത്തികളെല്ലാം ചെയ്ത് പരിപൂർണത നേടിയിട്ടുള്ളത്. അപ്പോൾ ഏത് ജ്ഞാനം സമ്പാദിച്ചിട്ടാണോ അവർക്ക് പരിപൂർണത നേടുവാൻ പ്രയത്നിക്കാൻ സാധിച്ചത്? സർവോത്കൃഷ്ടമാണ് ആ ജ്ഞാനം. ആ ജ്ഞാനത്തെയാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. അതായത് ഉത്കൃഷ്ടമായ ആ ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി, അതായത് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു എന്നുള്ള അറിവാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ബന്ധനത്തിലാകാതെ ഇരിക്കാനുള്ള പോംവഴികൾ ആലോചിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ച് ബന്ധനത്തിൽ നിന്നും വിമുക്തരാകാം. അപ്പോൾ ഈ ജ്ഞാനം നമ്മൾ ശരിയാവണ്ണം മനസ്സിലാക്കണം. ഈ അധ്യായം നമ്മൾ ശരിയാവണ്ണം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിന്താഗതിയിലും പ്രവൃത്തിയിലും എല്ലാം മാറ്റം വരുന്നു. എങ്ങനെ ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കുവാൻ സാധിക്കും? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ 3 ഗുണങ്ങൾ ഭഗവാന്റെ ശക്തിയാണ്, അതുകൊണ്ട് അവയെ മറികടക്കുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മമ മായാ ദുരത്യയ ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയ. എന്റെ മായയായിട്ടുള്ള ഈ ദൈവികമായിട്ടുള്ള ഗുണങ്ങളുടെ ദേവിക്ക് നമുക്ക് മറികടക്കുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ദുരത്യയ, വളരെ കഷ്ടമാണ് ഈ മായയെ മറികടക്കുവാൻ. എങ്കിലും ഭഗവാൻ പറഞ്ഞു, മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. എന്റെ മായ, എന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി, ഈ ത്രിഗുണങ്ങളെല്ലാം. എന്നെ ശരണം പ്രാപിക്കാതെ നിങ്ങൾക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതി നമ്മളെ ബന്ധനത്തിലാക്കുന്നത്? എങ്ങനെയാണ്? അപ്പോൾ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം സാധ്യമാകും? ഇതെല്ലാം ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേ നാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാകുകയുമില്ല എന്ന് പറയും. അപ്പോൾ ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ, ഈ 3 ഗുണങ്ങളെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുന്നത് കൊണ്ട്, ഈ ആധ്യാത്മിക ജ്ഞാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് നമുക്ക് ഭൗതികതയെ മറികടക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാനുള്ള ഗുണത്തിന് സമാനമായിട്ടുള്ള ഗുണങ്ങളെ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അതായത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നത് വഴി, ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നത് വഴി നമ്മൾ ആത്മാവിന്റെ സ്വരൂപത്തിലേക്ക് ഉയരുന്നത് വഴി ആ ജീവാത്മാവിന് ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള ഗുണങ്ങളെയെല്ലാം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷേ അത് ക്വാണ്ടിറ്റിയിലല്ല, ക്വാളിറ്റിയിൽ. അതായത് ഭഗവാൻ വിഭുവാണ്, അനന്തനാണ്, ഭഗവാനിലുള്ള ഗുണങ്ങളും അനന്തമാണ്. പക്ഷെ ജീവാത്മാവിന് തന്റെ ശക്തിയെ കുറിച്ചുള്ള അനുഭവം ഉണ്ടാകുന്നു. ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള ഗുണങ്ങളെ പ്രാപിക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഉറച്ച് ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ സൃഷ്ടികാലത്ത് ജനിക്കുകയും വേണ്ട, പ്രളയകാലത്ത് നമ്മൾ സംഹരിക്കപ്പെടുകയോ ആകുല ചിത്തനാകുകയോ വേണ്ട. കാരണം
സൃഷ്ടി സമയത്ത് വീണ്ടും ഒരു ഭൗതികമായിട്ടുള്ള ശരീരം അങ്ങനെയുള്ള ഭക്തനെ ഒരിക്കലും ലഭിക്കുന്നില്ല. കാരണം ഭക്തൻ ഈ 3 ഗുണങ്ങളെ, ജനന മരണത്തെ എല്ലാം മറികടന്നിരിക്കുന്നു. അതുകൊണ്ട് ഭക്തന് സൃഷ്ടിയുടെ സമയത്ത് പുതിയതായിട്ടുള്ള ഒരു ഭൗതിക ശരീരം ലഭിക്കുന്നില്ല. ഭൗതിക ലോകത്തിൽ നമുക്ക് കിട്ടുന്ന അറിവെന്തും പൊതുവെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാൽ ദൂഷിതമാണ്. ത്രിഗുണ ദൂഷിതമാകാത്ത ജ്ഞാനത്തെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനസ്ഥിതനായ ജീവാത്മാവ് പരമപുരുഷന്റെ നിലവാരത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള നിലവിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ഭാവത്തിനോട്, ഭഗവാന്റെ നിലവാരത്തിനൊത്ത് നമ്മൾ ഉയരുകയാണ്. ആ ജീവാത്മാവ് തന്റെ സ്വരൂപസ്ഥിതിയായിട്ടുള്ള സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹമായിട്ട് മാറുകയാണ്, ആത്മീയമായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ, ആത്മീയതയിലേക്ക് ഉയർന്ന അവസ്ഥയിൽ വീണ്ടും ഒരു പുനർജന്മം ആ ഭക്തന് ഉണ്ടാകുന്നില്ല എന്ന്. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തിയാഃ താസാം ബ്രഹ്മ മഹദ്യോനിർ അഹം ബീജപ്രദഃ പിതാ. ഹേ കുന്തിപുത്ര, നാനാ രൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ ജീവവർഗങ്ങൾക്കെല്ലാം ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ് എന്ന് പറയുന്നു. ഭഗവാനാണ് ഈ ഭൗതിക പ്രകൃതിയിൽ സൃഷ്ടി ആരംഭിക്കുന്നത്. ഭഗവാനാൽ ജീവജാലങ്ങളെല്ലാം തന്നെ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മൾ ജീവാത്മാക്കളുടെ എല്ലാം പിതാവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. പ്രകൃതി മാതാവിന്റെ ശക്തിയുടെയും കൃഷ്ണന്റെ ബീജാവാവ പ്രക്രിയയുടെയും ഫലങ്ങളാണ് ഈ ആവിർഭാവങ്ങൾ മുഴുവനും. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവകർമ്മ അനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂജിതമാണ് ഭൗതിക ലോകം എന്ന് പറയുന്നു. അപ്പോൾ സൃഷ്ടിയുടെ ആരംഭത്തിൽ മുൻ ജന്മങ്ങളിൽ ചെയ്ത കർമ്മഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവാത്മാക്കൾക്ക് പ്രത്യേകമായിട്ടുള്ള ശരീരം ലഭിക്കുന്നു. അങ്ങനെ പിറക്കുന്ന ജീവാത്മാക്കളാൽ പൂരിതമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം, അനേക വിധത്തിലുള്ള 84 വിധത്തിലുള്ള ശരീരങ്ങളുണ്ട്, ജീവസത്തകളുണ്ട്. അപ്പോൾ അവയെല്ലാം തന്നെ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്റെ മുൻ ജന്മ കർമ്മഫലത്തിന്റെ ഫലത്തിനനുസൃതമായിട്ട് പുതിയ പുതിയ ശരീരം ലഭിച്ചിട്ട് അവൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പിറവിയെടുക്കുകയാണ് ചെയ്യുന്നത്. സത്വം രജസ്തമ ഇതി ഗുണാഃ പ്രകൃതി സംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോൾ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാക്കളെ ഭഗവാൻ നിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനാൽ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ പിറവിയെടുക്കുന്നു. അങ്ങനെ പിറവിയെടുക്കുന്ന ജീവാത്മാക്കൾക്ക് അവരവരുടെ മുൻ ജന്മ കർമ്മഫലത്തിനനുസൃതമായിട്ട് പ്രവർത്തിക്കാനുള്ള, ഈ ജന്മത്തിൽ ഏത് കർമ്മത്തിന്റെ ഏത് തരത്തിലുള്ള പുണ്യമോ പാപമോ ആയിട്ടുള്ള കർമ്മഫലം അനുഭവിക്കാനാണോ ഒരു ജീവാത്മാവിന് യോഗമുള്ളത്, അതനുസരിച്ചുള്ള ഒരു ശരീരം ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയാൽ ലഭ്യമാകുന്നു. അങ്ങനെ ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവ് ഈ 3 ഗുണങ്ങളാൽ പിന്നെ കയറുകൊണ്ട് കെട്ടി വരിഞ്ഞതുപോലെ വരിയപ്പെടുന്നു. ഗുണം എന്നുള്ളതിന് കയർ എന്നും അർത്ഥമുണ്ട് എന്ന് പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കയ്യും കാലും എല്ലാം കെട്ടിയിട്ട ഒരാൾക്ക് സ്വയം പ്രവർത്തിക്കുവാനായിട്ട് സാധ്യമല്ല. അതുപോലെ തന്നെ ജീവാത്മാവ് അജ്ഞാനത്താൽ ബന്ധിതനായിരിക്കുന്നു. ദേഹബോധത്തിലാണ് ജീവാത്മാവ്. അങ്ങനെയുള്ള ജീവാത്മാവിന് പ്രവർത്തിക്കുവാനുള്ള ലഭിച്ചിട്ടുള്ള ഈ ശരീരം 3 ഗുണങ്ങളാൽ ബന്ധിതമാക്കപ്പെടുന്നു. സത്വം, രജസ്, തമസി എന്നീ 3 ഗുണങ്ങളാൽ ബന്ധിതമാക്കിയിട്ട്
ആ 3 ഗുണങ്ങളുടെ പ്രേരണയ്ക്ക് വശംവദമായിട്ട് മാത്രമേ ജീവാത്മാവിന് പ്രവർത്തിക്കുവാനായിട്ട് സാധ്യമാകുകയുള്ളൂ. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ ജീവാത്മാവിന് സാധ്യമല്ല. ആ ഗുണങ്ങൾ നമ്മളെ എങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നുവോ, ആ ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് നമ്മൾ എങ്ങനെ നമ്മുടെ ചിന്തകളെല്ലാം മാറി മറിയുന്നുവോ, അതനുസരിച്ചാണ് നമ്മളുടെ കർമ്മങ്ങൾ ഉണ്ടാകുന്നത് എന്ന്. അപ്പോൾ സാത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഈ 3 ഗുണങ്ങൾ നമ്മളെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു? സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും വെവ്വേറെ രീതിയിലാണ് ഒരു മനുഷ്യന്റെ ചിന്താഗതിയെ സ്വാധീനിക്കുന്നത്. അതെല്ലാം എങ്ങനെയാണ് എന്ന് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അങ്ങനെയുള്ള 3 ഗുണങ്ങളിൽ സത്വഗുണമാണ് പ്രധാനമായിട്ടുള്ളത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോൾ ഒരു കാര്യം പ്രധാനം ആലോചിക്കേണ്ടത് സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളും ഭൗതിക ഗുണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം സത്വഗുണമാണെങ്കിലും ഏറ്റവും മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധവും സത്വഗുണമാണെങ്കിലും സത്വഗുണത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലും നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കണം. എന്നാലും രാജസിക താമസിക ഗുണങ്ങളെക്കാൾ ശ്രേഷ്ഠം സത്വഗുണമാണ് എന്ന് പറയുന്നു. അപ്പോൾ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതുമാണ്. കാരണം സത്വഗുണത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു. ആ പുണ്യകർമ്മങ്ങൾ നമ്മളെ പാപകർമ്മ ഫലത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ആധ്യാത്മിക ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹവും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകുന്നു. അങ്ങനെ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതം ശാന്തിയോടും സമാധാനത്തോടും കൂടി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഈ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അതായത് സുഖമുണ്ടാകുന്നു, നമ്മൾ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുന്നത് കൊണ്ട് ശാന്തിയും സുഖവും അനുഭവപ്പെടുന്നു. പക്ഷേ എങ്ങനെയാണ് ജ്ഞാനത്താൽ ബദ്ധരാക്കപ്പെടുന്നത്? കാരണം ജ്ഞാനം സമ്പാദിക്കാനുള്ള ആഗ്രഹം, അതായത് ഭഗവാനെ കുറിച്ച് നമ്മളിപ്പോൾ കേൾക്കുകയും പറയുകയും കീർത്തനങ്ങൾ ചൊല്ലുകയും എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സത്വഗുണത്തിലുള്ളവർക്ക് അതേപോലെ ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും എല്ലാമുള്ള ആഗ്രഹമുണ്ടാകും. അതുവഴി ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കുവാൻ ശ്രമിക്കുന്നുണ്ടാകും. അങ്ങനെ സുഖത്താലും ജ്ഞാനത്താലും സത്വഗുണത്തിലുള്ള ഒരാൾ ബദ്ധരാക്കപ്പെടുന്നു എന്ന്. ഭൗതിക ലോകത്തിൽ സത്വഗുണം വളർത്തിയെടുക്കുന്നതിന്റെ ഫലം എന്തെന്നാൽ അങ്ങനെ ചെയ്യുന്ന വ്യക്തി മറ്റു വിധത്തിൽ ബദ്ധരായവരെക്കാൾ ബുദ്ധിമാനാണ്. സത്വഗുണത്തിലുള്ള ഒരാളെ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കില്ല. കൂടാതെ സത്വഗുണത്തിലുള്ളവർ ബുദ്ധിമാന്മാരാണ് എന്ന് പറയുന്നു. കാരണം സത്വഗുണത്തിലുള്ളവർ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ ബുദ്ധിമാന്മാരാണ് എന്ന് പറയുന്നു. ഇനി രജോഗുണത്തിന്റെ പ്രാധാന്യം എന്താണ്? രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണ സംഗസമുദ്ഭവം തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. രജോ ഗുണത്തിൽ അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്ന് ഉളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കി ഇടുന്നു. അപ്പോൾ രജോ ഗുണം എന്നുള്ളത് സത്വഗുണത്തെക്കാട്ടിലും പ്രാധാന്യം കുറഞ്ഞ അല്ലെങ്കിൽ അധമമായിട്ടുള്ള ഗുണമാണ്. കാരണം രജോ ഗുണം നമ്മളെ ഭൗതിക സുഖഭോഗങ്ങളിൽ കുടുക്കിയിടുന്നു. അല്ലെങ്കിൽ ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ നമ്മൾ കർമ്മം ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു രജോ ഗുണത്തിൽ. കാരണം രജോ ഗുണ പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഇന്ദ്രിയ സുഖഭോഗത്തിലുള്ള ആസക്തി വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട്
അതിനു വേണ്ടിയിട്ട് പല വിധത്തിൽ സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് ധനം സമ്പാദനം അത്യാവശ്യമാണ്. അതുകൊണ്ട് കർമ്മം ചെയ്ത് അതിന്റെ ഫലം സ്വന്തമായിട്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്കായിട്ട് അനുഭവിക്കാനായിട്ട് രജോ ഗുണത്തിനായിട്ടുള്ള ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. തൃഷ്ണയുടെ ആധിക്യമാണ് രജോ ഗുണത്തിൽ ഉണ്ടാകുന്നത്. ഭൗതികമായിട്ടുള്ള തൃഷ്ണ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിനുള്ള ആസക്തി, അതെല്ലാം രജോ ഗുണത്താൽ ഉണ്ടാകുന്നു. അങ്ങനെ ഒരാളെ രജോ ഗുണം നമ്മളെ ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളിൽ ബന്ധനത്തിലാക്കുന്നു. സത്വഗുണം നമ്മളെ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കുന്നു. രജോ ഗുണം നമ്മളെ ഫലോദിഷ്ട കർമ്മങ്ങളാൽ ബന്ധനത്തിലാക്കുന്നു. ഇനി തമോ ഗുണമാണെങ്കിലോ തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹി പ്രമാദാലസ്യ നിദ്രാഭിസ്തന്യബധ്നാദി ഭാരത. അജ്ഞാനജന്യമായിട്ടുള്ള തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോൾ തമോ ഗുണം എന്നുള്ളത് അജ്ഞാനത്തിന്റെ ഫലമായിട്ട് ഉണ്ടാകും. പൂർണ്ണമായും അജ്ഞാനമാണ് തമോ ഗുണത്തിൽ നമ്മളെ നയിക്കുന്നത്. ആ തമോ ഗുണം സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നു എന്ന്. അജ്ഞാനത്താൽ നമ്മൾ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. നമ്മൾ സമൂഹത്തിൽ സമൂഹത്തിന്റെ നിയന്ത്രണങ്ങളെയോ നിയമങ്ങളെയോ ഒന്നും തന്നെ നമ്മൾ കണക്കാക്കുന്നില്ല. പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അങ്ങനെ അജ്ഞാനത്താൽ വ്യാമോഹിതനായിട്ടുള്ള ആ ശരീരം അല്ലെങ്കിൽ ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര മുതലായവയാണ് തമോ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ളത്. അതുകൂടാതെ ആ ബദ്ധ ജീവാത്മാവിനെ അങ്ങനെ അജ്ഞാനത്താൽ അല്ലെങ്കിൽ അലസതയിൽ, നിദ്രയിൽ മുതലായവയിൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. സത്വഗുണത്തിന് നേരെ എതിരാണ് തമോ ഗുണം. സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ജ്ഞാന സമ്പാദനത്തിലൂടെ വിവേകം നേടാൻ കഴിയും. തമോ ഗുണ സ്വഭാവിക്ക് അസാധ്യമാണത്. അപ്പോൾ സത്വഗുണത്തിലുള്ള ഒരാൾക്ക് ജ്ഞാനം സമ്പാദിച്ച് വിവേകിയായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. എന്നാൽ തമോ ഗുണത്തിലുള്ള ഒരാൾ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. ഭഗവാന്റെ നിയമങ്ങളും നിബന്ധനകളും ഒന്നും തന്നെ അനുസരിക്കാതെ സമൂഹത്തിൽ ഒരു അവിവേകിയായിട്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ആത്മീയ ജ്ഞാനം എന്നുള്ളത് അടുത്തുകൂടി പോകുന്നില്ല. ആ തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് പൂർണ്ണമായും അജ്ഞാനത്താൽ അന്ധനായിട്ട് തമോ ഗുണ പ്രധാനിയുള്ളവർ പ്രവർത്തിക്കുന്നു. തമോ ഗുണം ഉന്മാദത്തെ ഉളവാക്കുന്നു. ഇങ്ങനെയുള്ള ഉന്മത്തനായ ഒരാൾക്ക് കാര്യാകാര്യ വിവേചനത്തിന് സാധിക്കുകയില്ല. അങ്ങനെ ഉന്മത്തനായിട്ട്, അതായത് ലഹരികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഉന്മത്തനായിട്ട് പൂർണ്ണമായും അജ്ഞാനത്താൽ അങ്ങനെയുള്ള വ്യക്തി പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് മൂന്ന് ഗുണങ്ങളുടെ പ്രഭാവം. സത്വഗുണത്തിലുള്ളവർ ജ്ഞാനം വളർത്തിയെടുക്കുന്നു, സന്തുഷ്ടനായിട്ടിരിക്കുന്നു, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. രജോ ഗുണത്തിലുള്ളവർ കാമ്യകർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം ഇന്ദ്രിയ സുഖഭോഗമായിട്ട് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. തമോ ഗുണത്തിലുള്ളവർ പൂർണ്ണമായിട്ടും ഉന്മാദ അവസ്ഥയിലാണ്, പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. കാര്യാകാര്യ വിവേചനങ്ങൾ ഒന്നും തന്നെയില്ല. അങ്ങനെയുള്ള ഉന്മത്തമായ അവസ്ഥയിൽ അലസതയും നിദ്രയും ഉന്മാദവുമാണ് തമോ ഗുണത്തിന്റെ ഫലം. ആ ഫലത്തിൽ ആ തമോ ഗുണത്തിൽ അങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള ജനങ്ങളെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഈ മൂന്ന് വിധത്തിൽ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ ഇങ്ങനെ മൂന്ന് വിധത്തിൽ നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. അതിൽ നിന്നുള്ള മോചനം നമുക്ക് സ്വയം അസാധ്യമാണ്. ഈ മൂന്ന് ഗുണങ്ങൾ നമ്മളെ പ്രവർത്തിപ്പിക്കുന്നു എന്നെല്ലാം നമ്മൾ ഇപ്പോൾ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷെ പിന്നീട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ സ്വയം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളാണ് നമ്മളെ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നമ്മൾ മറന്നു പോകുന്നു. അതായത് രജോ ഗുണ സ്വഭാവിയായിട്ടുള്ള ഒരാൾക്ക് പല വിധത്തിലും ഇന്ദ്രിയ സുഖഭോഗത്തിൽ ആഗ്രഹം വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല? അതൊന്നും വേണ്ട, അത് നമ്മളെ ഈ രജോ ഗുണം നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. നമ്മൾക്ക് ഇന്ദ്രിയ സുഖഭോഗം വേണ്ട, ഭഗവാന്റെ ആത്മീയ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം ചെലവഴിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ കർമ്മത്തിന്റെ ഫലം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പിന്നെയോ ആ സുഖഭോഗത്തിന് വേണ്ടി, ഭൗതിക സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണം ചെലവാക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അതാണ് രജോ ഗുണം. തമോ ഗുണമാണെങ്കിലോ
കാമവും ക്രോധവും ലോഭവും എല്ലാം നിറഞ്ഞതാണ് തമോ ഗുണം. അപ്പോൾ ആ തമോ ഗുണത്തിൽ പ്രവർത്തിക്കുമ്പോഴും ആരെങ്കിലും ഒരാൾ ആ തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ നമ്മളോട് ഇതേപോലെ അന്ധമായിട്ട് അജ്ഞാനത്താൽ നമ്മളോട് ബിഹേവ് ചെയ്യുമ്പോഴും നമ്മളോട് പ്രതികരിക്കുമ്പോഴും നമ്മൾ അപ്പോഴും മനസ്സിലാക്കുന്നില്ല അദ്ദേഹം തമോ ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഗുണമാണ് അയാളെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിക്കുന്നത്. അങ്ങനെയൊന്നും ഓർമ്മിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. കാരണം ഈ ഭൗതികതാ ബോധം അല്ലെങ്കിൽ ദേഹബോധത്തിൽ നമ്മൾ ഈ ഇരിക്കുന്ന ശരീരമാണ്, നമ്മൾ അണിഞ്ഞിരിക്കുന്ന ഈ ഉടുപ്പായിട്ടുള്ള ശരീരമാണ് നമ്മൾ എന്നുള്ള ആ ഒരു അവിദ്യ മൂലം നമ്മൾ കാര്യങ്ങളെ എല്ലാം യഥാർത്ഥത്തിൽ കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാ ജീവജാലങ്ങളും ഈ 3 ഗുണങ്ങളാൽ ബദ്ധരാണ് എന്ന് കാണിക്കുന്നു. ഇപ്പൊ പക്ഷികളിലും ചെറിയ ചെറിയ പ്രാണികളിലും വരെ ഈ 3 ഗുണങ്ങൾ പ്രഭാവം ചെലുത്തുന്നുണ്ട്. അതാണ് ഇവിടെ അരയന്നം സത്വഗുണത്തിലാണ്. അരയന്നത്തിന്റെ സ്വഭാവം പൂർണ്ണമായിട്ടും സാത്വികമാണ്. കാരണം ശുദ്ധജലത്തിൽ മാത്രമേ അരയന്നം കാണുകയുള്ളൂ. ശുദ്ധജലത്തിലാണെങ്കിലും പൂർണ്ണ വെജിറ്റേറിയൻ ആണ് അരയന്നം. ആ ഒരു താമരയുടെ ആ തണ്ടിന്റെ ഉള്ളിലെ ബീജം മാത്രമാണ് അരയന്നം കഴിക്കുന്നത് എന്നാണ് പറയുന്നത്. അശുദ്ധമായിട്ടുള്ള ദിക്കുകളിൽ അരയന്നത്തെ നമുക്ക് കാണുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ ഒരു തേനീച്ച പൂർണ്ണമായിട്ടും രജോ ഗുണത്തിലാണ് എന്ന് പറയുന്നു. രജോ ഗുണത്തിൽ എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്ത് ആ പ്രയത്നത്തിന്റെ ഫലമായിട്ടുള്ള ആ തേനീച്ച കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ആർക്കും കൊടുക്കാതെ തേനീച്ച തന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടുള്ള ആ തേൻ കൂട്ടിവെക്കുന്നു. ആരെങ്കിലും അത് എടുക്കാൻ വന്നാലും അവരെ ഉപദ്രവിച്ച് ആട്ടി ഓടിക്കും, അവരെ കുത്തി മുറിവേൽപ്പിച്ച് അവരെ ഓടിക്കും തേനീച്ച. അങ്ങനെ കാമ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആ രജോ ഗുണത്തിന് ഉദാഹരണമാണ് തേനീച്ച എന്ന് പറയുന്നു. അതുപോലെ കാക്ക എപ്പോഴും മലിനമായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ കാണപ്പെടൂ. മാലിന്യങ്ങൾ നിറഞ്ഞ വസ്തുക്കളെല്ലാം തിന്നാനും ഒരു പരിശുദ്ധി ഇല്ലാത്ത സ്ഥലത്ത് ജീവിക്കാനും എല്ലാം കാക്കയ്ക്കറിയാം. അത് തമോ ഗുണത്തിലാണ് കാക്കകൾ വർത്തിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഏതെങ്കിലും ഒരു ഗുണത്തിന് അടിമയാണ്. പക്ഷെ മനുഷ്യനിൽ ഈ ഗുണങ്ങളെല്ലാം ഏറ്റക്കുറച്ചിലോടുകൂടി കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ മനുഷ്യനിൽ ഈ ഗുണങ്ങൾ ചിലപ്പോൾ സത്വഗുണം മുന്നിട്ട് നിൽക്കും, ചിലപ്പോൾ രജോ ഗുണം മുന്നിട്ട് നിൽക്കും, ചിലപ്പോൾ തമോ ഗുണം മുന്നിട്ട് നിൽക്കും. അത് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നു. ഇനി ഈ 3 ഗുണങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഗുണം മുന്നിട്ട് നിൽക്കുന്നുണ്ടാകും. ആ ഓരോ ഗുണത്തിന്റെയും ഫലം എന്തായിരിക്കും? ആ ഗുണത്തിന്റെ പ്രേരകമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന് നമ്മൾ അനുഭവിക്കുന്ന ഫലം എന്തായിരിക്കും? സത്വം സുഖേ സഞ്ചയതി രജഃ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സഞ്ചയത്യുത. സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ സത്വഗുണം പൂർണ്ണമായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതാണ്. ആ സത്വഗുണത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ എപ്പോഴും സന്തോഷത്താലും സുഖത്താലും ശാന്തിയാലും നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നു. കാരണം പാപകർമ്മ ഫലത്തിന്റെ ഫലമായിട്ട് ലഭിക്കുന്ന ക്ലേശങ്ങളോ ദുരിതങ്ങളോ ദുഃഖങ്ങളോ അസുഖങ്ങളോ ഒന്നും തന്നെ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ശാന്തിയും സമാധാനവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എന്നാൽ രാജസിക ഗുണത്തിലുള്ളവർ കാമ്യകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ കാമ്യകർമ്മങ്ങൾ അവരെ ബന്ധിപ്പിക്കുന്നു. എന്നാൽ ജ്ഞാനമാവൃത്യ തു തമഃ, ജ്ഞാനത്തെ നമ്മളിലുള്ള ആ ജീവാത്മാവിന്റെ ജ്ഞാനത്തെ ആവരണം ചെയ്ത് തമോ ഗുണം ആവരണം ചെയ്ത് പൂർണ്ണമായും അജ്ഞാനത്തിലാകുമ്പോൾ ഉന്മാദാവസ്ഥയിലാകുന്നു തമോ ഗുണബാധിതർ. അങ്ങനെ ഉന്മാദാവസ്ഥയിൽ അവർ ബന്ധിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സത്വഗുണത്തിലുള്ളവരാണ് സ്വർഗലോകത്തിലുള്ളവരെല്ലാവരും, ദേവന്മാരും ഋഷിമാരും ആ ഉന്നത ലോകങ്ങളിലുള്ളവരെല്ലാവരും സത്വഗുണത്തിലാണ് പ്രാധാന്യമായിട്ട് അവിടെ ഉള്ളത്. സത്വഗുണം മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെ അവർ സുഖമായിട്ടും സന്തോഷമായിട്ടും ഈ ഭൂമിയിൽ കാണുന്നത് പോലെ ദുരിതങ്ങളും ക്ലേശങ്ങളും ഒന്നും തന്നെ ദേവലോകത്തിൽ ഇല്ല. അവിടെയുള്ളവർ ആ സത്വഗുണത്തിന്റെ പ്രഭാവത്താൽ സുഖത്താലും സന്തോഷത്താലുമുള്ള ജീവിതം അവർ നയിക്കുന്നു. ഭൂമിയിലുള്ളവർ കാമ്യകർമ്മങ്ങൾ ചെയ്ത്
കർമ്മത്തിന്റെ ഫലം അനുഭവിച്ച് പല വിധത്തിലുള്ള ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് കർമ്മം ചെയ്ത് ഭൂമിയിലുള്ളവർ ജീവിക്കുന്നു. തമോ ഗുണത്തിലുള്ളവരാണ് താഴ്ന്ന, ഭൂമിയെക്കാളും താഴ്ന്ന ഗ്രഹങ്ങളിലുള്ളവരാണ് തമോ ഗുണ പ്രധാനികൾ. അതായത് അവിടെ നാഗങ്ങളും സർപ്പങ്ങളും നാഗങ്ങളും മുതലായിട്ടുള്ള ഉരകങ്ങളെല്ലാമാണ് താഴ്ന്ന ലോകത്തിലുള്ളത്. അവരെല്ലാവരും ഈ തമോ ഗുണ പ്രധാനത്തിലുള്ളവരാണ്. അങ്ങനെ തമോ ഗുണ പ്രധാനത്തിലുള്ളവർ പൂർണ്ണമായിട്ടും അവർക്ക് ജ്ഞാനം എന്താണ് എന്ന് പോലും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഉന്മാദാവസ്ഥയിലാണ് ഈ ഇഴജന്തുക്കളെല്ലാമാണ് ഈ താഴ്ന്ന ലോകങ്ങളിൽ, ആതലം വിതലം സുതലം തലാതലം രസാതലം മുതലായിട്ടുള്ള ലോകങ്ങളിലെല്ലാം ഉരകങ്ങൾ, പല വിധത്തിലുള്ള ഉരകങ്ങളാണ് എന്നാണ് പറയുന്നത്. അവരെല്ലാവരും തമോ ഗുണത്തിലാണ് എന്ന് പറയുന്നു. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത, രജഃ സത്വം തമശ്ചൈവ തമഃ സത്വം രജസ്തഥാ. ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യനിൽ ഈ 3 ഗുണങ്ങളും ഏറ്റക്കുറച്ചിലാൽ കാണപ്പെടുന്നു. ചിലപ്പോൾ നമ്മൾ സത്വഗുണത്തിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് കേൾക്കുവാനുള്ള ആഗ്രഹത്തിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുക, നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് വായിച്ച് മനസ്സിലാക്കുക, ഭാഗവതം ഭഗവത്ഗീത മുതലായവ വായിക്കുക മുതലായവയിൽ നമുക്ക് വളരെയധികം താല്പര്യമുണ്ടാകും. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അതിന് പ്രാധാന്യം കൊടുക്കും. പക്ഷേ ചിലപ്പോൾ രജോ ഗുണം വർദ്ധിച്ചു വരുന്നു. എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ധനം കൊണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ കാമ്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് വീണ്ടും ആഗ്രഹിക്കുന്നു. ആ കർമ്മഫലം നമ്മുടെ എന്തെങ്കിലും സുഖഭോഗത്തിനായിട്ട് ചെലവിടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ രജോ ഗുണം സത്വഗുണത്തെ കീഴടക്കുകയാണ്. അവിടെ സത്വഗുണത്തിലുള്ള സമയത്ത് നമുക്ക് ഒന്നിനും ആസക്തി ഉണ്ടാകുന്നില്ല, ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. എന്നാൽ രജോ ഗുണ സമയത്ത് നമുക്ക് ഭൗതികമായിട്ടുള്ള തൃഷ്ണ വർദ്ധിച്ചു വരുന്നു. തമോ ഗുണമാണെങ്കിലോ പൂർണ്ണമായിട്ടും അജ്ഞാനം, അതായത് മൃഗതുല്യമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ആ സമയത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ 3 ഗുണങ്ങളും നമ്മിൽ മനുഷ്യരിൽ ആധിപത്യത്തിനായിട്ട് അന്യോന്യം മറ്റുള്ളവയെ കീഴടക്കുവാനുള്ള ആ ഒരു മത്സരം നമ്മുടെ ശരീരത്തിൽ കാണുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കണം. അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ ചെന്ന് നിൽക്കണം. എങ്കിൽ മാത്രമേ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രജോ ഗുണവും തമോ ഗുണവും മുന്നിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ മാനസികാവസ്ഥ അതായിരിക്കില്ല. മനസ്സ് അതിന് വിസമ്മതിക്കുന്നു. അങ്ങനെ നമ്മൾ പിന്മാറുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കാനോ മനസ്സിലാക്കാനോ ഉള്ള ആഗ്രഹം ആ അവസ്ഥയിൽ ഉണ്ടാകുന്നില്ല. മനസ്സ് അതിൽ നിന്ന് നമ്മളെ പിൻവലിക്കുന്നു. ഇവയിൽ ഒന്നിന്റെ ആധിപത്യം ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പെരുമാറ്റങ്ങളിലും ആഹാര രീതികളിലും ഒക്കെ സ്പഷ്ടമായി കാണുക പതിവാണ്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച് വാസുദേവ സത്വം എന്നുള്ള ശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ ഭഗവാനെ നേരിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരായി ആ സത്വഗുണത്തെയും മറികടന്ന് വാസുദേവ സത്വം എന്നുള്ള പരിശുദ്ധമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ മാത്രമേ നമ്മൾ ആധ്യാത്മികരാകുന്നുള്ളൂ. കൃഷ്ണാവബോധം എന്നുള്ള ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനത എന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഓരോ മനുഷ്യന്റെയും പ്രവർത്തനങ്ങൾ നോക്കിയിട്ട് നമുക്ക് അയാൾ ഏത് ഗുണത്തിനാണ് അയാളിൽ സ്വാധീനതയുള്ളത് ഇപ്പോൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണാം രജസ് തമസ് സത്വഗുണം ഈ 3 ഗുണങ്ങളും അന്യോന്യം മത്സരിക്കുകയാണ് ഒരാളിൽ
ആധിപത്യം പുലർത്തുവാനും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. അതായത് ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പോൾ അതാണ് സർവദ്വാരേഷു ദേഹേസ്മിൻ. ദേഹത്തിന് 9 ദ്വാരങ്ങളുണ്ട്. ആ ദ്വാരങ്ങളെല്ലാം തന്നെ പ്രകാശം ഉപജായതേ, ഈ സത്വഗുണം വർദ്ധിച്ചു വരുമ്പോൾ നമ്മിൽ ആ ഭഗവാന്റെ ആത്മീയ ജ്ഞാനം നമ്മിൽ വളർന്നു വരുന്നു. അങ്ങനെ നമ്മുടെ ശരീരം പരിശുദ്ധമാകുന്നു. ആ പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ നമ്മിൽ ആ ആത്മീയമായിട്ടുള്ള ജ്ഞാനത്തിന്റെ പ്രകാശം അല്ലെങ്കിൽ ഈ രജസും തമസും ഗുണങ്ങൾ നമ്മിൽ കാണുകയേയില്ല. നമ്മൾ ആ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം പരിശുദ്ധമാകുന്ന അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അപ്പോൾ ഈ 9 ദ്വാരങ്ങൾ ഏതൊക്കെയാണ്? 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണസമ്പന്നനാണ് എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നു. അപ്പോൾ സത്വഗുണത്തിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ പുണ്യകർമ്മങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ നമ്മൾ പരിശുദ്ധരാകുന്നു. ആ പരിശുദ്ധമാകുന്ന കർമ്മഫലങ്ങളെല്ലാം നീങ്ങി പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ നമ്മളുടെ ശരീരം മുഴുവനും പ്രകാശിതമാകുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ രജോ ഗുണത്തിൽ അങ്ങനെയല്ല. രജോ ഗുണത്തിലാണെങ്കിലോ ലോഭഃ പ്രവൃത്തിരാരംഭഃ കർമ്മണാമശമഃ സ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാകാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം എന്ന് ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പ്രേരിതരാകുന്നത് രജോ ഗുണം നമ്മിൽ മുന്നിട്ട് നിൽക്കുമ്പോഴാണ് എന്ന്. രജോ ഗുണത്തിന്റെ പ്രഭാവത്താൽ നമ്മൾ കാമ്യകർമ്മങ്ങൾ ചെയ്ത് തൃഷ്ണ, അതിയായിട്ടുള്ള ഭൗതിക തൃഷ്ണയെ നമ്മൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തൃഷ്ണ എന്ന് പറയുമ്പോൾ കാമം അല്ലെങ്കിൽ അതിയായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം. അപ്പോൾ രജോ ഗുണം വർദ്ധിച്ചു വരുമ്പോൾ അങ്ങനെ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം ആവശ്യമാണ്. കാരണം ധനം, സമ്പത്തില്ലാതെ നമുക്ക് ഒന്നിലും സുഖമോ സൗകര്യമോ കണ്ടെത്താൻ സാധ്യമല്ല. അപ്പോൾ സമ്പത്ത് ആവശ്യമാണ്. ആ സമ്പത്തിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്യുന്നു. ആ കഠിന പ്രയത്നം ചെയ്ത് തങ്ങളിലുള്ള അടക്കാനാകാത്ത ആഗ്രഹം അല്ലെങ്കിൽ കാമം അല്ലെങ്കിൽ തൃഷ്ണയെ നമ്മൾ ആസ്വദിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് രജോ ഗുണത്തിൽ. അങ്ങനെ മോഹാവേശം, അതിയായിട്ടുള്ള കഠിനമായിട്ടുള്ള കാമം, ലോഭം, അതിനു വേണ്ടിയിട്ട് ലോഭം, കഠിന പ്രയത്നം ചെയ്ത് ധനം സമ്പാദിക്കുക, ഇതെല്ലാമാണ് രജോ ഗുണത്തിന്റെ പ്രാധാന്യത എന്ന് പറയുന്നു. എന്നാൽ തമോ ഗുണം ഇത് രണ്ടുമല്ല. പിന്നെയോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണം വളരുമ്പോൾ അവിടെ പ്രവർത്തനവുമില്ല, പുണ്യകർമ്മവുമില്ല, പാപകർമ്മവുമില്ല, ഒരു പ്രവർത്തനവുമില്ല. ആലസ്യം, നിദ്ര, മോഹം, പിന്നെയോ ഉന്മാദാവസ്ഥ മുതലായവയാണ് തമോ ഗുണത്തിലുള്ളത്. പൂർണ്ണമായിട്ടും ഒരു മൃഗങ്ങളുടെ അവസ്ഥയിലേക്ക് തരം താഴുന്നു തമോ ഗുണത്തിലുള്ളവർ. യഥാസത്വേ പ്രവൃദ്ധേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു സ്വർഗലോകത്തിന് മുകളിലേക്ക് എല്ലാ ലോകത്തിലും സത്വഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത്. സത്വഗുണത്തിലുള്ളത് കൊണ്ട് അവിടെയുള്ളവർ എല്ലാവരും സുഖത്താലും സന്തോഷത്താലും ആണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഭൂമിയിലും സത്വഗുണത്തിൽ ആരെങ്കിലും ഒരാൾ മരിക്കുകയാണെങ്കിൽ
അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള അമലാൻ ഉന്നതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു. എന്നാൽ രജസി പ്രളയം ഗത്വാ കർമ്മ സന്ധിഷു ജായതേ തഥാ പ്രളീനസ്തമസി മൂഢയോനിഷു ജായതേ. രാജസിക ഗുണത്തോടെയാണ് ഒരാൾ മരിക്കുന്നത് എങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ, അതായത് ഭൂമിയിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ അവർ ജനിക്കുന്നു. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. കാരണം തമോ ഗുണം മൃഗങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പൂർണ്ണമായിട്ടും അന്ധകാരം, തമസ എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്. പൂർണ്ണമായിട്ടും അന്ധകാരമുള്ള ഒരു ജീവിതം, അതായത് അവിദ്യ, ഒരു ജ്ഞാനവുമില്ല, 1% പോലും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കാതെ, അതിനുവേണ്ടി പരിശ്രമിക്കാതെ, അതിനുവേണ്ടി അന്വേഷിക്കാതെ ഉള്ള ഒരു ജീവിതം, മൃഗതുല്യമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചതുകൊണ്ട്. കാരണം മൃഗങ്ങൾക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധ്യമല്ല, അവർക്ക് അതിനുള്ള ഇന്ദ്രിയങ്ങളില്ല. എന്നാൽ മനുഷ്യർക്ക് സാധ്യമാകും. അപ്പോൾ മനുഷ്യനായി ജനിച്ചിട്ടും മൃഗതുല്യമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച ഒരാൾക്ക് ആ താമസിക ഗുണത്തിന്റെ പ്രഭാവത്താൽ അടുത്ത ജന്മങ്ങളിൽ ഒരു മൃഗമായിട്ട് ജനിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് തരം താഴ്ത്തപ്പെടുമെന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെ അധപ്പതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരണം. അതായത് 84 ലക്ഷം തരത്തിലുള്ള ജീവിവർഗങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഏതെങ്കിലും ഒരു ജീവിയായിട്ട്, മൃഗമായിട്ട് ഒരാൾ ജനിക്കുമ്പോൾ പിന്നീട് മനുഷ്യജന്മത്തിലേക്ക് എത്തണമെങ്കിൽ അവിടെ നിന്ന് അയാൾ ജനിച്ച ആ ജീവിയിൽ നിന്ന് പരിണാമം സിദ്ധിച്ച് ഉയർന്ന് പിന്നീട് മനുഷ്യനായിട്ട് തീരണം. അപ്പോൾ അതിന് എത്രമാത്രം ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അതാണ് താമസിക ഗുണം എന്നുള്ളത് മനുഷ്യനെ അധപ്പതിപ്പിക്കുന്ന ഒരു ഗുണമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തെ പറ്റി ഗൗരവത്തോടെ ചിന്തിക്കുന്നവരെല്ലാം സത്വഗുണം പരിശീലിച്ചുകൊണ്ട് സജ്ജന സമ്പർക്കത്താൽ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്. ഇതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇങ്ങനെയല്ലാതെ ഒരാൾക്ക് വീണ്ടും മനുഷ്യനായി പിറക്കാൻ കഴിയുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന കർത്തവ്യം എന്നുള്ളത് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുക എന്നുള്ളതാണ്. അല്ലാതെ രാജസിക ഗുണമായാലും ചിലപ്പോൾ നമ്മൾ തമസിലേക്ക് തരം താണു എന്ന് വരാം. അധികമായിട്ടുള്ള അന്യായമായിട്ടും ധനം സമ്പാദിച്ച ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും തമസിലേക്ക് താഴ്ത്തപ്പെടാം. അപ്പോൾ രാജസികവും താമസികവുമായിട്ടുള്ള ഗുണങ്ങൾ ആത്മീയ ജ്ഞാനത്തിന് യോജിച്ചവയല്ല. അതുകൊണ്ട് നമ്മൾ സത്വഗുണത്തിൽ തന്നെ വർത്തിക്കാനായിട്ട് പരിശ്രമിക്കണം. സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ആത്മജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ, തരം താഴ്ത്തപ്പെടുകയാണെങ്കിൽ പിന്നീട് മനുഷ്യ സാധ്യമല്ല. കർമ്മണഃ സുഹൃതസ്യാഹോ സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഃ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണ് എന്ന് പറയും. സത്കർമ്മം അല്ലെങ്കിൽ സുഹൃതങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലമായിട്ട് നമ്മൾ ആ ഒരു ഉത്തമമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് ലഭിക്കുന്നു. അതാണ് സദ്ഗുണത്തിന്റെ അല്ലെങ്കിൽ സത്കർമ്മത്തിന്റെ, സുഹൃതങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം വിശുദ്ധമാണ് എന്ന് പറയുന്നത്. അത് സാത്വിക ഗുണത്തിലാണ് സത്കർമ്മങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാകുന്നു. രജോ ഗുണത്തിൽ കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വരുന്നു തങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മളെ ദുഃഖത്തിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത്. തമോ ഗുണത്തിലുള്ളവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമെല്ലാം മൗഢ്യവും അജ്ഞാനവും. കാരണം അവർക്ക് കാര്യകാരണ ചിന്തിക്കാനുള്ള ശരിയായിട്ടുള്ള ഒരു വിവേക ബുദ്ധിയില്ല. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വിഡിത്തമായിരിക്കും, അജ്ഞാനത്തിലുമായിരിക്കും എന്ന്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാത്. ഒരു
17ാമത്തെ ശ്ലോകം. സത്വാ സഞ്ജായതേ ജ്ഞാനം രജസോ ലോഭയേവ ച പ്രമാദമോഹൗ തമസോ ഭവതോ അജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദം മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസക പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സാത്വിക ഗുണത്തിന്റെ വളർച്ചയുടെ തോതനുസരിച്ച് ജീവസത്തയ്ക്ക് ഈ വ്യൂഹത്തിലെ പല ഗ്രഹങ്ങളിലേക്കും ഉയരാം. ഇവയിൽ സത്യലോകം എന്ന ബ്രഹ്മലോകമാണ് സർവോത്കൃഷ്ടം. അവിടം വരെ ഉയരുവാനായിട്ട് സത്വഗുണത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് സാധിക്കുന്നു. എന്നാൽ രജോ ഗുണം സമ്മിശ്രമാണ്. സത്വ തമസുകൾക്കിടയിൽ നിൽക്കുന്നു രജോ ഗുണം. അതുകൊണ്ട് ആ രജോ ഗുണത്തിലുള്ളവർ വിശുദ്ധരല്ല. ആ സത്വഗുണത്തിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഉയരാം. അതിനു വേണ്ടി പരിശ്രമിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഭൗതികതയോടുള്ള വൈരാഗ്യം വളർത്തി അവർക്ക് സത്വഗുണത്തിലേക്ക് ഉയരാം. അല്ലെങ്കിലോ അന്യായമായിട്ടും ധനമെല്ലാം സമ്പാദിക്കാൻ പ്രേരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പാപകർമ്മങ്ങൾ ചെയ്താലും ആ ധനം സമ്പാദിച്ച് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമാണെങ്കിൽ രാജസിക ഗുണത്തിലുള്ളവർ ചിലപ്പോൾ അധപ്പതിച്ച് തമോ ഗുണത്തിലേക്ക് പതിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. അധമമായ തമോ ഗുണത്തെ ഇവിടെ നീചം എന്ന് പറയുന്നു. ഭൗതിക ലോകത്തിലെ ഈ തമോ ഗുണബാധ ആപത്തരമാണ്. ത്രിഗുണങ്ങളിൽ വെച്ച് ഏറ്റവും അധമമാണ് തമോ ഗുണം. അപ്പോൾ ആ തമോ ഗുണത്തിലുള്ളവർ ഇവിടെ ഭഗവാൻ പറയുന്നത് നരകങ്ങളിൽ പോയി പതിക്കും എന്നാണ് പറയുന്നത്. രജസ് തമോ സ്വഭാവികൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാൻ അവകാശമുണ്ട്, അവസരമുണ്ട്. ആ പദ്ധതിയാണ് കൃഷ്ണാവബോധം. എന്നാൽ ഈ അവസരം ഉപയോഗപ്പെടുത്താത്തവർക്ക് അധമ ശ്രേണിയിൽ കഴിച്ചുകൂട്ടുകയല്ലാതെ നിവർത്തിയില്ല. നാന്യം ഗുണേഭ്യഃ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾ അല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള ലോകത്തിൽ ആര്, ഇപ്പോൾ ദേവന്മാർ പോലും കർമ്മങ്ങൾ ചെയ്യുന്നത് ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണത്തിലാണ്. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും എല്ലാ കർമ്മത്തിന്റെയും പുറകിൽ പ്രകൃതിയുടെ ഈ ഗുണങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വേറെ കർത്താവ് ആരുമില്ല. ശരീരത്തിന് തന്നെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഈ ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് അതിലൂടെ സത്വഗുണത്തിലേക്ക് ഉയർന്ന് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും കൂടെ ചെയ്താൽ, ഭഗവാനെ അറിയുകയും ചെയ്താൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതി, അതായത് സത്യചിത്ത് ആനന്ദ വിഗ്രഹമായിട്ടുള്ള ഭഗവാനെ പോലെ നമുക്കും മാറുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ത്രിഗുണ പ്രേരിതങ്ങളായ സർവകർമ്മങ്ങളെയും അതിക്രമിക്കണമെങ്കിൽ യോഗ്യതയുള്ളവരിൽ നിന്ന് അവയെപ്പറ്റി നല്ലവണ്ണം പഠിച്ചറിയുകയേ വേണ്ടൂ. കൃഷ്ണനാണ് യഥാർത്ഥ ആത്മീക ആചാര്യൻ. അതുപോലെ കൃഷ്ണനിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണാധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാനായിട്ട്. അങ്ങനെ ശരിയായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്ന് ഈ ഗുണങ്ങളെ കുറിച്ച് പഠിച്ച് ഗുണങ്ങളെ മറികടക്കുവാൻ ഏതാണ് വഴിയെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ആധ്യാത്മികതയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്ന് പറയുന്നു. ഗുണാനേതാനദീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മമൃത്യു ജര ദുഃഖൈർ വിമുക്തോ അമൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറയുന്നു, ഈ 3 ഗുണങ്ങളാണ് എല്ലാ കർമ്മത്തിനും ആധാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ
നമ്മൾ ഗുണങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചാൽ നമ്മൾ പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവകൾ ചെയ്യുക വഴി ആ ജനനം, മരണം, വാർദ്ധക്യം മുതലായവയിൽ നിന്നുള്ള മോചനം, അതായത് വീണ്ടും ഒരു പുനർജന്മം നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ ആ മരണത്തെ മറികടന്ന് അമൃത തുല്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യമാണ്, അർജുന ഉവാച കൈർലിംഗൈസ്ത്രീൻ ഗുണാനേതാനതീതോ ഭവതി പ്രഭോ ഹിമാചാരഃ കഥം ചൈതാം സ്ത്രീൻ ഗുണാനതിവർത്തതേ. അർജുനൻ ചോദിക്കുകയാണ്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അദ്ദേഹം ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയാണോ അല്ലയോ എന്ന് നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നത്? 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. എന്തെല്ലാമാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത് എന്ന് അത് അടുത്ത 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. അർജുനന്റെ 3 ചോദ്യമാണ്. ഭഗവാൻ 4 ശ്ലോകങ്ങളിലൂടെ ഉത്തരം പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യതേ ഗുണാവർത്തന്ത ഇത്യേവം യോപതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖസ്വസ്ഥഃ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയാ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യസ്തുല്യോ മിത്രാരിപക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീതഃ സ ഉച്യതേ. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ആ ഗുണാതീതനായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയുന്നു. അടുത്ത 2 ശ്ലോകത്തിലൂടെ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ കുറിച്ച് വിവരിക്കുന്നു. അവസാന ശ്ലോകത്തിൽ ഗുണത്തെ എങ്ങനെ അദ്ദേഹം മറികടന്നു എന്നും കൂടെ പറയുന്നുണ്ട്. പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ? അപ്പോൾ പ്രകാശം എന്നുള്ളത് സത്വഗുണത്തിന്റെ ലക്ഷണമാണ്. ആസക്തി രജോ ഗുണത്തിന്റെ ലക്ഷണം, വ്യാമോഹം തമോ ഗുണത്തിന്റെ ലക്ഷണം. അപ്പോൾ അവ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം ഈ നമ്മൾ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നതോടുകൂടി ഈ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അവ നമ്മൾ ദേഹബോധത്തിൽ ഇരിക്കുന്ന കാലത്തോളം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവം നമ്മിൽ കാണപ്പെടും. അപ്പോൾ പക്ഷെ അവയെ മറികടന്ന ഒരാൾക്ക് അദ്ദേഹത്തിൽ ഈ 3 ഗുണത്തിന്റെ സ്വാധീനം ഉണ്ടെങ്കിലും അദ്ദേഹം അതിന്റെ അധീനതയിൽ ആകുന്നില്ല എന്ന് മാത്രം. ഈ 3 ഗുണങ്ങൾ സ്വാധീനിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ഭക്തന്റെ ഇന്ദ്രിയങ്ങൾക്ക് പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ, അതായത് ഈ 3 ഗുണങ്ങളുടെ സാന്നിധ്യത്തിൽ അവ പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കിയാലും അദ്ദേഹത്തിന് വെറുപ്പ് തോന്നുന്നില്ല. കാരണം ഈ 3 ഗുണങ്ങളാലാണ് നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി അവയെ വെറുക്കുകയുമില്ല. കൂടാതെ അവ ഇല്ലാതിരിക്കുമ്പോൾ ആ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിപ്പിക്കാതിരിക്കുന്ന അവസ്ഥയിൽ അത് വേണം, തനിക്ക് ഭൗതികത അനുഭവിക്കണം എന്നുള്ള ആഗ്രഹവും ഇല്ലാതിരിക്കുകയോ, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷണം. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അധീനനും ആയിരിക്കുന്നുവോ, ഇത്രയുമെല്ലാം അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങളായിരിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ആത്മനിഷ്ഠനായിരിക്കും, ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിയായിരിക്കും, സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുവാൻ സാധിക്കുന്നു. പിന്നെയോ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഒരു മണ്ണിന്, മൺകട്ടയ്ക്ക് തുല്യമായിട്ട് അദ്ദേഹം കാണുന്നു. കാരണം
ഈ ഭൗതിക വസ്തുക്കൾ ഒന്നും തന്നെ ജീവാത്മാവിന് പ്രയോജനകരമാകുന്നില്ല. ജീവാത്മാവിനെ ശാശ്വതമായിട്ടുള്ള സ്ഥിതിയിലേക്ക് നിലനിർത്തുവാൻ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഉപകാരപ്രദമല്ല. ജീവാത്മാവ് ആധ്യാത്മികനാണ്, ശരീരം ഭൗതികമാണ്. അപ്പോൾ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ശരീരത്തെ അലങ്കരിക്കുന്ന സ്വർണമാകട്ടെ, രത്നങ്ങളാകട്ടെ, വൈഡൂര്യമാകട്ടെ എല്ലാം അദ്ദേഹത്തിന് കല്ലിന് മണ്ണിന് സമമാണ് എന്ന്. അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് ഒരു പ്രയോജനവും ഇല്ലാത്ത ആ ഒരവസ്ഥയിലേക്ക് ഉയരുന്നു. ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ. ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കുവാൻ, അതാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ആരദ്ദേഹത്തെ അപമാനിച്ചാലും നിന്ദിച്ചാലും അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്തുതിച്ചാലും അദ്ദേഹത്തിന് അതിൽ വ്യത്യാസം കാണുവാൻ സാധിക്കുന്നില്ല. വ്യത്യാസമേ ഇല്ല. ശത്രുമിത്ര ഭേദവുമില്ല. എല്ലാവരെയും സമനിലയിൽ കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കാരണം എല്ലാവരുടെയും ഉള്ളിലും ആ ആത്മീയനായിട്ടുള്ള ഭഗവാൻ വസിക്കുന്നുണ്ട് എന്നുള്ള അറിവ് കൊണ്ട് എല്ലാവരെയും സമനിലയിൽ കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തി ഗുണാതീതനാണ് എന്ന് ഇവിടെ പറയുകയാണ് ഭഗവാൻ. ഇനി ഭഗവാനെ ഈ 3 ഗുണങ്ങളെ എങ്ങനെ മറികടക്കുവാൻ സാധിക്കും? അതിനുള്ള ഉത്തരമാണ് ഈ ശ്ലോകത്തിൽ. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതി ചെയ്താൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്തുവാൻ സാധിക്കും എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന. അവ്യഭിചാരിണി ഭക്തി, കലർപ്പില്ലാത്ത ഭക്തി, ശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം. ഭഗവാനെ നേരിട്ട് നമ്മൾ ആരാധിക്കുക, അല്ലാതെ ഭഗവാൻ അവ്യക്തിഗതനാണ്, ഭഗവാൻ രൂപമില്ല ഗുണമില്ല എന്നൊന്നും കരുതിയല്ല നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത്. പിന്നെയോ ശ്യാമസുന്ദരനായിട്ടുള്ള ഓടക്കുഴലൂതുന്ന പശുക്കളെ മേച്ചുകൊണ്ട് സുഹൃത്തുക്കളോടൊപ്പം ലീലകളെല്ലാം ആടുന്ന ആ ഗോപികളുടെ പതിയായിട്ടുള്ള ആ ഗോപേശ്വരനെ, ആ ഭഗവാൻ കൃഷ്ണനെ, അദ്ദേഹത്തിന്റെ രൂപത്തെ നമ്മൾ ആരാധിക്കണം. അങ്ങനെ ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത്, ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ ഭഗവാനെ ആരാധിക്കുക വഴി ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ, ബ്രഹ്മപദം എന്ന് പറയുമ്പോൾ ആത്മജ്ഞാനത്തിൽ, ബ്രഹ്മപദം എന്നുള്ള പദം എന്നുള്ളത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മനാണ് അല്ലെങ്കിൽ ആധ്യാത്മികനാണ് എന്നുള്ള അറിവ് സമ്പാദിക്കുന്ന ആ ഒരവസ്ഥയാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. അവിടേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്ത് എപ്പോഴും പിഴയ്ക്കാതെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരിക്കലും വേറെ ഒരു മിക്സറും ഇല്ലാതെ, ജ്ഞാന മിശ്രഭക്തി അല്ലെങ്കിൽ കർമ്മ മിശ്രഭക്തി അതൊന്നുമല്ലാതെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കുക. ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്ന്. മന്മനാഭവ മദ്ഭക്തോ മതിയാജീ മാം നമസ്കുരു മാമേ വൈശസ്സത്വം എന്ന് പറഞ്ഞിരിക്കുന്നു. മന്മനാഭവ മദ്ഭക്തോ, ഭഗവാന്റെ ഭക്തനാകുക, മനസ്സിൽ എപ്പോഴും അദ്ദേഹത്തെ സ്മരിക്കുവാനായിട്ട് സാധിക്കുക. മദ്യാജി, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. മാം നമസ്കുരു, ഭഗവാനെ എപ്പോഴും പ്രണമിക്കുക. അങ്ങനെ ഭഗവാന്റെ ആരാധിച്ചുകൊണ്ട്, ഭഗവാനെ സേവിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെടുന്നവർക്ക് ഈ ത്രിഗുണങ്ങളെ വേഗത്തിൽ അതിക്രമിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭൗതിക ലോകം പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ് പ്രവർത്തിച്ചു പോരുന്നത്. ഈ പ്രകൃതി ഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മെ അലട്ടാതെ നോക്കണം. അവയിൽ മനസ്സ് വെക്കുന്നതിന് പകരം കൃഷ്ണകർമ്മങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടുക. ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ ആകൃഷ്ടനാകുന്നതിന് പകരം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൃഷ്ണകർമ്മങ്ങൾ എന്നാൽ ഭക്തിയോഗം. സദാ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ സമഗ്രമായ വിസ്തരണങ്ങളുടെയോ സേവനത്തിൽ ഏർപ്പെടുന്ന സ്ഥിരനിശ്ചയനായ മനുഷ്യന് അദമ്യ ശക്തിയുള്ളവയെങ്കിലും പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യുന്നവന് പ്രകൃതി ഗുണങ്ങളെ വേഗത്തിൽ അതിക്രമിക്കാം. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാനെ സേവിക്കുന്നവർക്ക് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും എന്ന് പറയുന്നു.
അപ്പോൾ വാത്മീകിയുടെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വാത്മീകി ഒരു പൂർണ്ണമായിട്ടും താമസിക ഗുണമുള്ള വ്യക്തിയായിരുന്നു. എന്നാലും ആ ഋഷിമാരുടെ അനുഗ്രഹം മൂലം അദ്ദേഹത്തിന് പരിശുദ്ധനാകാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അങ്ങനെ തമോ ഗുണത്തിൽ നിന്ന് പോലും ആ സത്സംഗത്തിലൂടെ ഒരു ഭക്തന്റെ സത്സംഗം ലഭിക്കുന്നത് വഴി, ഭക്തനിൽ നിന്ന് ജ്ഞാനം ഉപദേശിച്ച് കിട്ടുന്നത് വഴി നമുക്കും ആത്മജ്ഞാനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ എത്രമാത്രം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപകർമ്മങ്ങളെ സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് നീക്കിക്കളയുവാനായിട്ട് സാധിക്കും. അത്രമാത്രം ശക്തിയുള്ളതാണ് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇവയെല്ലാം തന്നെ. നമ്മൾ ഏതെങ്കിലും ഒന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കുകയോ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചെയ്യുകയോ ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കുകയോ അങ്ങനെ ഭഗവാന്റെ സേവകൾ ഓരോന്നും ഒരു കൃത്യനിഷ്ഠയോടുകൂടി, ശുദ്ധിയോടുകൂടി, ഭക്തിയോടുകൂടി നമ്മൾ ചെയ്യുന്നത് വഴി നമുക്ക് കൃത്യമായിട്ടും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഈ വാത്മീകി അല്ലെങ്കിൽ രത്നാകരൻ ആ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അദ്ദേഹം പോയി തിരിച്ചു വരുന്നത് വരെ രാമനാമം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയില്ല. അതാണ് ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ അതേപടി സ്വീകരിക്കണം. നമ്മുടെ മനസ്സിന് ഒരു ചാഞ്ചല്യവും ഉണ്ടാകാൻ പാടില്ല. ആചാര്യനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ നമ്മൾ അനുസരിക്കാതിരിക്കാനും പാടില്ല. അതുവഴി നമുക്ക് എങ്ങനെയാണോ രത്നാകരൻ വാത്മീകി ആയത് അതുപോലെ നമുക്കും പൂർണ്ണതയിലേക്ക് ഉയരുവാൻ സാധിക്കും. അപ്പോൾ അടുത്ത ശ്ലോകം, അവസാനത്തെ ശ്ലോകം പറയുന്നത് ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അങ്ങനെ ആത്മജ്ഞാനം സിദ്ധിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നു ആ ബ്രഹ്മനും ആ ബ്രഹ്മ നിർവാണത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയുടെയും അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം. അതുകൂടാതെ ഭഗവാൻ തന്നെയാണ് അതിന്റെ അടിസ്ഥാനം. അതുകൂടാതെ ആ ബ്രഹ്മജ്യോതിയിൽ നമ്മൾ പ്രവേശിക്കുന്നത് വഴി അമൃതസ്യ അവ്യയസ്യ ച, അതായത് ഒരിക്കലും ജനന മരണത്തിലേക്ക് തിരിച്ചു വരാത്ത വിധത്തിൽ ശാശ്വതമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് മുന്നേറുവാൻ സാധിക്കുന്നു. ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അപ്പോൾ ആ ബ്രഹ്മജ്യോതിയുടെ അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ്. അതുകൂടാതെ ആ ബ്രഹ്മജ്യോതി എന്നുള്ളത് ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനമാണ്. വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം അമൃതവും അക്ഷയവും ശാശ്വതവുമാണ് ആ ബ്രഹ്മജ്യോതിയുടെ അടിസ്ഥാന തത്വങ്ങൾ എന്നിവിടെ പറയുന്നു. അമൃതം എന്ന് പറഞ്ഞാൽ പുനർജന്മം ഇല്ലാത്ത അവസ്ഥ, അക്ഷയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത അവസ്ഥ, ശാശ്വതം എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടിരിക്കുന്നു, നമുക്ക് ഒരിക്കലും ഒരു മാറ്റവും വരുന്നില്ല. കൂടാതെ ആത്യന്തിക സുഖം, അതിന്റെ എല്ലാം ഒരു മൂലസ്ഥാനമാണ് ഈ ബ്രഹ്മജ്യോതി എന്നുള്ളത്. പക്ഷെ ബ്രഹ്മജ്യോതി ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിന്റെ ഏറ്റവും ആരംഭമായിട്ടുള്ള പടിയാണ്. ഒന്നാമത്തെ പടിയാണ് ബ്രഹ്മജ്യോതി. രണ്ടാമത്തെ പടി എന്നുള്ളത് പരമാത്മ സാക്ഷാത്കാരം. മൂന്നാമത്തെയും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതുമായ സ്ഥാനമാണ് ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവത് സാക്ഷാത്കാരം എന്നുള്ളത്. ബ്രഹ്മത്തിന്റെ നൈസർഗിക സ്വഭാവങ്ങളാണ് അമൃതത്വവും അക്ഷയത്വവും ആനന്ദവും. അതായത് സത്ത് ചിത്ത ആനന്ദം ആയിട്ടുള്ള അവസ്ഥയാണ് ബ്രഹ്മത്തിന്റെയും അടിസ്ഥാന തത്വം, നൈസർഗിക സ്വഭാവം. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ആരംഭമാണ് ബ്രഹ്മൻ. പരമാത്മാവ് അതിന്റെ മധ്യാവസ്ഥ. രണ്ടാം ഘട്ടം പരമപുരുഷനായ ഭഗവാൻ നിരപേക്ഷ തത്വത്തിന്റെ അന്തിമ സാക്ഷാത്കാരമാണ്. പരമാത്മാവും വ്യക്തിശൂന്യ ബ്രഹ്മവും ഭഗവാനിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ഈ ബ്രഹ്മജ്യോതിയും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. പരമാത്മാവ് ഭഗവാന്റെ അംശവുമാണ്, പൂർണ്ണാംശം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബ്രഹ്മജ്യോതിയാകട്ടെ പരമാത്മാ സാക്ഷാത്കാരമാകട്ടെ രണ്ടും തന്നെ ഭഗവാനിൽ അധിഷ്ഠിതമാണ്. പക്ഷെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സാക്ഷാത്കാരം എന്നുള്ളത് ഭഗവാന്റെ സാക്ഷാത്കാരമാണ്. ബ്രഹ്മ സാക്ഷാത്കാരം ആദ്യ പടി, പരമാത്മ സാക്ഷാത്കാരം രണ്ടാമത്തെ പടി, മധ്യമഘട്ടം ഭഗവത് സാക്ഷാത്കാരമാണ് ഉത്കൃഷ്ടമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതിക്ക് അധീനമായ ജീവസത്ത
ആധ്യാത്മിക ജ്ഞാനം വളർത്താൻ തുടങ്ങുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന് ക്രമേണ ഭഗവാന്റെ ബ്രഹ്മം എന്ന സങ്കല്പത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ആദ്യ സോപാനമാണ് ഈ ബ്രഹ്മഭാവന പ്രാപ്തി. ഇവിടെ അത് കഴിഞ്ഞിട്ട് ആ ജീവാത്മാവിന് പരമാത്മ ജ്ഞാനത്തിലേക്കും ഭഗവത് സാക്ഷാത്കാരത്തിലേക്കും ഉയരാം. പക്ഷെ ചിലർ ബ്രഹ്മജ്യോതിയിൽ തന്നെ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്ക് ആ ബ്രഹ്മജ്യോതി എന്നുള്ളത് ആധ്യാത്മികതയിൽ നിന്നുള്ള മോചനം, അതാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ അതീന്ദ്രിയവാദികൾ ബ്രഹ്മനിർവാണം പോകുന്നു. പക്ഷേ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സാക്ഷാത്കാരം അല്ലെങ്കിൽ പരമാത്മ സാക്ഷാത്കാരം വേണമെന്ന് വിചാരിക്കുന്നവർ ആ ബ്രഹ്മജ്യോതിയിലേക്ക് ഉയരുന്നില്ല. അവർ ഏകാന്തമായ തപസ്സുകൾ എല്ലാം ചെയ്തുകൊണ്ട് അവർ ഹൃദയത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. പക്ഷേ ഒരു ഭക്തൻ തന്റെ സ്വഗൃഹത്തിൽ തന്നെ ഇരുന്നു കൊണ്ട്, ഗൃഹസ്ഥനായി തന്നെ ഇരുന്നു കൊണ്ട് ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും ഭഗവാന്റെ സേവയ്ക്ക് വിനിയോഗിച്ചുകൊണ്ട് ആ ഭഗവാന്റെ സേവകൾ ചെയ്ത്, കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്ത് ആ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാന്റെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് പരിശ്രമിക്കുന്നു. അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥ എന്നാണ് പറയുന്നത്. ബ്രഹ്മജ്യോതിയും പരമാത്മ സാക്ഷാത്കാരവും എല്ലാം ഒന്നാമത്തെയും രണ്ടാമത്തെയും പടിയാണ്. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സ്ഥാനം ഭഗവത് സാക്ഷാത്കാരമാണ് എന്നാണ് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മ സാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇവയെല്ലാം തന്നെ സ്വാഭാവികമായിട്ട് ലഭിക്കുകയും ചെയ്യുന്നു. പ്രകൃത്യാ ബ്രഹ്മം തന്നെയാണെങ്കിലും ജീവസത്തയ്ക്ക് ഭൗതിക ലോകത്തെ കീഴടക്കണം എന്നാണ് ആഗ്രഹം. ഇതാണ് അധപ്പതനത്തിന് കാരണം. വാസ്തവത്തിൽ ജീവസത്ത പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭൗതിക പ്രകൃതിയോടുള്ള സമ്പർക്കമാണ് അതിനെ ഈ സത്വരജസ് തമോ ഗുണങ്ങളാൽ ബന്ധിതനാക്കുന്നത്. വാസ്തവത്തിൽ ജീവസത്ത ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അപരേയം വിതസ്ത്വന്യാം പ്രകൃതിം വിദ്യമേ പരാം ജീവഭൂതാം മഹാബാഹോ ഏതം രാജ്യത്തെ ജഗത്ത് എന്ന്. അതായത് ഈ ഭൗതിക പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശക്തി എനിക്കുണ്ട്. അതാണ് ജീവസത്തകൾ. ആ ജീവസത്തകൾ ഭൗതിക പ്രകൃതിയിൽ പ്രവേശിക്കുമ്പോൾ ഇവിടത്തെ സൃഷ്ടി ആരംഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ ഈ പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠരാണ്. ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈ 3 ഗുണങ്ങളെ നമ്മൾ മറികടക്കണം. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരമുള്ള കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യണം. അങ്ങനെ ഭക്തനായിട്ട് ഉയരണം, ആത്മജ്ഞാനത്തിലേക്ക് ഉയരണം. ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിനെ പിന്നെ ആർക്കും കീഴടക്കുവാൻ സാധ്യമല്ല. ആത്മജ്ഞാനം ലഭിച്ച ജീവാത്മാവ് സ്വതന്ത്രനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് എന്നാണ് പറയുന്നത്. അത്യന്തം ലളിതമാണ് ഭഗവത് ഭക്തി സേവനം. എപ്പോഴും കൃഷ്ണനെ സേവിക്കുന്നതിൽ നിരതരായിരിക്കണം. ഭഗവാന് നിവേദിച്ചതേ ഭക്ഷിക്കാവൂ. തൃപ്പാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട പൂക്കളുടെ ഗന്ധം നുകരണം. കൃഷ്ണൻ തന്റെ ലീലകൾ നടത്തിയ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഭഗവാന്റെ ലീലകളെയും ഭക്തന്മാരിൽ അദ്ദേഹം എത്രമാത്രം കാരുണ്യം ചൊരിയുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളെ വായിച്ച് അറിയുകയും ചെയ്യണം. കൂടാതെ അതീന്ദ്രിയ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം സദാ ഉരുവിടുകയും വേണം. ഭഗവാന്റെയും അവിടുത്തെ ഭക്തന്മാരുടെയും ആവിർഭാവം, തിരോഭാവം എന്നിവ ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ ഉപവസിക്കുകയും വേണം. ഇങ്ങനെ ജീവിച്ചാൽ എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാം എന്നാണ് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രഭുപാദയുടെ നിർദ്ദേശങ്ങളാണ് ഇതെല്ലാം. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്കും ആത്മീയ ജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എപ്പോഴും ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കുക, ഭഗവാന്റെ ലീലകൾ ആടിയ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പോയി സന്ദർശിക്കുക, അവിടെ ഭഗവത് ഭക്തരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെടുക, കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം സദാ ജപിച്ചു കൊണ്ടിരിക്കുക. ഇത്രയും എല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ നമുക്ക് മറികടക്കുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും.